നാലാമത്തെ എപ്പിസോഡാണ്. ഇതിൽ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പം റോയൽ എൻഫീൽഡ് ഏറ്റവും ആൾക്കാർ കൂടുതൽ വാങ്ങിക്കുന്ന ഒരു ബുള്ളറ്റാണ്. അപ്പോൾ അതിൽ ഇത്ര 1,50,000 രൂപ മുടക്കി ഒരു ബുള്ളറ്റ് വാങ്ങിച്ചിട്ട് നമ്മളിപ്പം സർവീസിന് കൊടുക്കുമ്പോൾ അവർ പ്രോപ്പറായിട്ടാണോ സർവീസ് ചെയ്യണമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ കുറേ നമുക്ക് തന്നെ സ്വന്തമായിട്ട് സർവീസ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെ സ്വന്തമായിട്ട് ഓയിൽ മാറാം, അല്ലെങ്കിൽ എയർ ഫിൽറ്റർ മാറാം, അല്ലെങ്കിൽ എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ സ്പാർക്ക് പ്ലഗ് നമുക്ക് എങ്ങനെ മാറാൻ പറ്റും, നമ്മുടെ വണ്ടിയിലുള്ള ടൂൾസ് ഉപയോഗിച്ച് തന്നെ എങ്ങനെ മാറാൻ പറ്റും, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാനിന്ന് പറഞ്ഞുതരാം. അതാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. പെട്രോൾ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണത്. നമ്മൾ ഓയിൽ ഫിൽറ്റർ ഇളക്കിയെടുക്കണം. അതിനായിട്ട് ആ 3 8-ൻ്റെ ബോൾട്ട് ലൂസ് ചെയ്ത് ആ കവർ ഇളക്കി മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് ഫിൽറ്ററുണ്ട്, ആ ഫിൽറ്റർ ഇളക്കി പുതിയത് വയ്ക്കണം. അതിനായിട്ട് 3 ബോൾട്ടും ലൂസ് ചെയ്ത് ഇളക്കിയെടുക്കണം. ഇതാണ് അതിൻ്റെ ഫിൽറ്റർ വരുന്നത്. അതിൻ്റെ അതൊരു ഓറിങ്ങും കൂടെ ഉണ്ട്.
ഫിൽറ്റർ നമ്മൾ നേരത്തെ ഓയിൽ ഡിപ്പ് ചെയ്ത് വെച്ച ആ ഫിൽറ്ററിനെ എടുത്ത് അതിൽ വയ്ക്കണം. ഞാൻ ഇപ്പം കാണിച്ചില്ലേ, ഇതാണ് എൻ്റെ ടൂൾസ്, സ്പാർക്ക് പ്ലഗ് ഇളക്കാനുള്ള. ഇത് വെച്ച് ഈ അലാങ്കി വെച്ച് പതുക്കെ ലൂസ് ചെയ്യണം. നമ്മുടെ തിളക്കാൻ പോകുന്നത് ലെഫ്റ്റ് സൈഡിലുള്ള സ്പാർക്ക് പ്ലഗ് ആണ്. അതിന് വേണ്ടിയിട്ടുള്ളത് 21-ൻ്റെ ബോക്സ് നമുക്ക് ഉപയോഗിക്കാം, ഒരു എൽ റാഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മളെ ടൂൾ ബോക്സ് തന്നെ അതിന് ടൂൾസ് ഉണ്ട്, അത് ഉപയോഗിച്ച് നമുക്ക് ഇളക്കാവുന്നതാണ്. നമ്മൾ റൈറ്റ് സൈഡിൽ നമ്മൾ സ്പാർക്ക് പ്ലഗ് എങ്ങനെ ചെക്ക് ചെയ്തോ അതേപോലെ ലെഫ്റ്റ് സൈഡും സ്പാർക്ക് പ്ലഗ് ചെക്ക് ചെയ്യണം. അതിൻ്റെ അഡാപ്റ്റർ ചെക്ക് ചെയ്യേണ്ടി വരും, അതിൻ്റെ കോഡ് വേറും ചെക്ക് ചെയ്യേണ്ടി വരും. ഈ ലെഫ്റ്റ് സൈഡിലുള്ളതാണ് മെയിൻ സ്പാർക്ക് പ്ലഗ് എന്ന് പറയുന്നത്.
ഈ രണ്ട് സ്പാർക്ക് പ്ലഗും സൈസ് വ്യത്യാസമാണ്. പ്ലഗാണ്. നമ്മളെപ്പോഴും ആറിയുടെ ജെന്യൂൻ പാർട്സ് ഉപയോഗിക്കാൻ ശ്രമിക്കണം, കാരണം അതാണ് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളത്. ബാക്കി ലോക്കലൊക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പം കറക്റ്റായിട്ട് നിൽക്കണമെന്നില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ആ കോഡ് വെയർ അഡാപ്റ്റർ ചെക്ക് ചെയ്യണത് ഇതേപോലെ ഇളക്കി എടുത്തിട്ട് നമ്മൾ ആ കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് ഇതിന് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. അതിൽ വയറിങ് ഉണ്ടോ അല്ലെങ്കിൽ അതിൽ ക്ലാവെല്ലാം പിടിച്ചിരിപ്പുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും. അടുത്ത് നമ്മൾ മാറാൻ പോകുന്നത് എയർ ഫിൽറ്ററാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ സൈഡ് കവർ അഴിച്ചിട്ട് ആ ഒരു 10-ൻ്റെ ബോൾട്ടുണ്ട്, ആ ബോൾട്ട് ലൂസ് ചെയ്ത് ഒരു ചെറിയൊരു പ്ലേറ്റ് ഉണ്ട്, അത് മാറ്റി എയർ ഫിൽറ്റർ ഈസി ആയിട്ട് ഇളക്കിയെടുക്കാവുന്നതാണ്. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത്രയും ടെസ്റ്റ് ഉണ്ടായിരുന്നു. കാര്യം ഏകദേശം 18,000 കിലോമീറ്റർ ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ, ഇത്രയും ഓടിയതാണ് വണ്ടി. അപ്പോൾ നമ്മുടെ പുതിയതും പഴയതും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? പേപ്പർ ഫിൽറ്ററാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം പെട്ടെന്ന് അത് മാറാൻ നോക്കണം. കാര്യം ബ്ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈലേജിനെ ബാധിക്കും, അത് നമ്മളെ പുള്ളിങ്ങിനെ ബാധിക്കും, അങ്ങനെ കുറേ കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് നമ്മൾ മാക്സിമം അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. സീ യു, ബൈ.